ക്ലാസ്സിൽ പഠിപ്പിക്കേണ്ട പദ്യങ്ങളോ അല്ലെങ്കിൽ ഒരു വീഡിയോ കാണിക്കുമ്പോൾ അതിനോടൊപ്പം ചേർക്കേണ്ട ശബ്ദ ഫയലോ നമുക്കെങ്ങനെ റെക്കോർഡ് ചെയ്ത് ഉപയോഗിക്കാം എന്ന് നോക്കാം. എഡിറ്റ് ചെയ്ത് ഉപയോഗിക്കാൻ നോക്കാം. അതിന് നമ്മളെ സഹായിക്കുന്ന സോഫ്റ്റ്വെയറാണ് ഓഡാസിറ്റി. അപ്പോൾ ഇതിൽ സൗണ്ട് റെക്കോർഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിർബന്ധമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സൗണ്ട് ഇൻപുട്ട് എത്രമാത്രമുണ്ട് എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. അതിൻ്റെ ലെവൽ ഒന്ന് പരിശോധിക്കണം. അതിനിവിടെ സൗണ്ട് സെറ്റിങ്സ് ഉണ്ട്. സൗണ്ടിൻ്റെ ഐക്കണിനകത്ത് സൗണ്ട് സെറ്റിംഗ് എടുത്താൽ മതി. അതിൽ ഔട്ട്പുട്ട് ആണ് ആദ്യം കിടക്കുന്നത്. ഔട്ട്പുട്ട് എന്ന് പറയുമ്പോൾ സ്പീക്കറിൽ നിന്ന് വെളിയിലേക്ക് വരുന്ന സൗണ്ടാണ്. ഇനി ഇൻപുട്ടാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇൻപുട്ടിനകത്ത് ഇൻപുട്ട് ലെവൽ നമുക്ക് നോക്കാം. നമ്മൾ സംസാരിക്കുന്നതിൻ്റെ ലെവലാണ്, റിസീവ് ചെയ്യുന്ന ലെവലാണ് ഇവിടെ കാണുന്നത്. അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇതിൽ ഒന്ന് ഡ്രാഗ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷേ ഇത് ഇപ്പോൾ ഇൻപുട്ട് ലെവൽ കുറഞ്ഞു. അത് കുറച്ചുകൂടെ കൂട്ടി വെക്കാം. ഒത്തിരി കൂട്ടിക്കഴിഞ്ഞാൽ വെളിയിൽ നിന്നുള്ള സൗണ്ടോടെ അത് കയറി വരും. വെളിയിൽ നിന്നുള്ള നമ്മൾ സംസാരിക്കാതിരിക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ഗ്രാഫ് മാറുന്നത് കാണാം. സംസാരിക്കാതിരിക്കുമ്പോൾ തന്നെ ഇവിടം വരെ ഗ്രാഫ് വെളിയിൽ നിന്നുള്ള സൗണ്ട് അത് റിസീവ് ചെയ്യുന്നുണ്ട്. ആ ഡിസ്റ്റർബൻസ് ആയി മാറും. അത് നമുക്കത് കുറച്ച് ഒരു ഒപ്റ്റിമൽ, നമ്മൾ അടുത്ത് നിന്ന് സംസാരിക്കുമ്പോൾ ലാപ്ടോപ്പിനോട് അടുത്ത് നിന്ന് സംസാരിക്കുക മാത്രം ഈ ഗ്രാഫ് വർക്ക് ചെയ്യുന്ന രീതിയിൽ നമ്മളിതിനെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം. അത് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ കൂടുതൽ ഡിസ്റ്റർബൻസ് ഇതിലേക്ക് കയറി വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ എൻ്റെ സൗണ്ട് സെറ്റിങ്സ് ഇൻപുട്ട് നമ്മളൊന്ന് ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞ് നമുക്ക് ആക്ടിവിറ്റിയിലേക്ക് കിടക്കാം. കവിത കേൾക്കാം. എൻ്റെ വിദ്യാലയം എന്നുള്ള ഇതിൽ കവിത കേൾക്കുന്നു. അപ്പോൾ അതിലേക്ക് റെക്കോർഡ് ചെയ്യുന്നു. എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. അതിനുവേണ്ടി ആപ്ലിക്കേഷൻ, സൗണ്ട് ആൻഡ് വീഡിയോയിൽ ഓഡാസിറ്റി എന്നുള്ള സോഫ്റ്റ്വെയർ സാധാരണ സംഭവിക്കത്തില്ല. ഇവിടെ ഒരു സ്ക്രീൻ റെക്കോർഡർ ഇട്ടുകൊണ്ടാണ് അത് സംഭവിച്ചിരിക്കുന്നത്. സാധാരണ ഓഡാസിറ്റിയിൽ അങ്ങനെ സംഭവിക്കാറില്ല. ഞാൻ സ്ക്രീൻ റെക്കോർഡർ ഇട്ടുകൊണ്ടാണ് അത് ഓഫായത്. അപ്പോൾ അത് ഓൺ ചെയ്തു. ഇനിയും കവിത നമുക്ക് തുറക്കാം. കവിത തുറന്നിട്ട് ആലപിക്കാം. ഓഡാസിറ്റി തുറന്നു വെച്ചിട്ടുണ്ട്. അതിലേക്ക് കവിത ഇവിടെ ആലപിക്കാം. തിങ്കളും താരങ്ങളും തൂവള്ളിക്കതിർ ചിന്നും തുങ്കമാവാനിഞ്ചോട്ടിലാണെൻ്റെ വിദ്യാലയം. ഇന്നലെ കണ്ണീർ വാർത്തു കരഞ്ഞ കരിവാനം ഇന്നിതാ ചിരിക്കുന്നു പാലൊളി ചിതറുന്നു. അപ്പം അങ്ങനെ ആ കവിത മൊത്തം ആലപിച്ചിട്ട് റെക്കോർഡ് ചെയ്യുന്നു. സ്റ്റോപ്പ് ചെയ്യാനുള്ള സ്റ്റോപ്പ് ബട്ടണുണ്ട്. ഇത് നമുക്ക് സേവ് ചെയ്ത് വെക്കാം. ഫയലെടുത്ത് ഈ പ്രൊജക്റ്റിനെ പ്രൊജക്റ്റ് എന്നുള്ള രീതിയിൽ സേവ് ചെയ്ത് വെക്കാം. ഡോക്യുമെൻറ്റ്സിൽ കവിത എന്നുള്ള രീതിയിൽ സേവ് ചെയ്യാം. അതിൻ്റെ എക്സ്റ്റൻഷൻ .aup ആയിരിക്കും. കവിത .aup എന്നാണ് എൻ്റെ എക്സ്റ്റൻഷൻ വരുന്നത്. അതിനെ സേവ് ചെയ്ത് വെക്കാം. സേവ് ചെയ്ത് വെച്ചിട്ട് ഇത്രയുമാണ് റെക്കോർഡിങ്ങിൽ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്. റെക്കോർഡ് ചെയ്ത ഫയലിനെ എങ്ങനെ നമുക്ക് ആവശ്യാനുസരണം എഡിറ്റ് ചെയ്യാമെന്നുള്ളത് നോക്കാം ഇതിന് ശേഷം.